ഗോൾഡൻ പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ കുട്ടമശ്ശേരിയിൽ നിൽക്കുന്ന 2500 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ് സ്ഥലത്തായി നിൽക്കുന്ന മനോഹരമായ ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വീട് പരിചയപ്പെടുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണും കൂടി എനബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീടുകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഇനി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് 600 മീറ്റർ മാത്രം അകലെയായാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. നല്ലൊരു കണ്ടംപററി സ്റ്റൈലിൽ പണിതിട്ടുള്ള ഈ വീടിൻ്റെ മുന്നിലായി ടാറിംഗ് റോഡാണ് വന്നിട്ടുള്ളത്. ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും ആലുവയിലേക്ക് ജസ്റ്റ് 4 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. കൂടാതെ എടപ്പള്ളിയിലേക്ക് 14 കിലോമീറ്ററും ഇൻഫോ പാർക്കിലേക്ക് 13 കിലോമീറ്ററും ദൂരത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം വിത്ത് ഹോം തിയേറ്റർ റൂം ഉൾപ്പെടെ വരുന്ന ഒരു വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 സെൻറ് ഒറിജിനൽ ലാൻഡിൽ നിൽക്കുന്ന ഒരു വീടാണ്. വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനുമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. വീടിൻ്റെ മുന്നിലായിട്ട് വലിയ ഇന്നോവ മോഡൽ 2 വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം ഇൻ്റർലോക്ക് കട്ട വിരിച്ച് ഭംഗിയാക്കി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിൻ്റെ മുന്നിൽ നമുക്ക് കാണാൻ നല്ല മനോഹരമായ ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുള്ള ഫ്രണ്ട് എലിവേഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. സിറ്റൗട്ടിൽ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്രാനൈറ്റ് നമുക്ക് ഈ സിറ്റൗട്ടിൽ 2-3 ചേറിട്ടിരിക്കാവുന്ന ഒരു സ്പേസ് ലഭിക്കുന്നുണ്ട്. കൂടാതെ വീടിൻ്റെ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഡോറിൻ്റെ ദർശനം കൊടുത്തിട്ടുള്ളത്. മരങ്ങളെല്ലാം പ്ലാവിലും ആഞ്ഞിലിയിലും തേക്കിലുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. 2 സൈഡിലേക്കും തുറക്കാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായി തന്നെ ചെയ്തിട്ടുള്ളൊരു ഡോറ് കാണാം. ഡോറ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരെ കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലാണ്. അത്യാവശ്യം സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള ഗസ്റ്റ് ലിവിംഗ് ഹാളിൻ്റെ ഒരു ഭിത്തിയിൽ വാൾപേപ്പറും TV യൂണിറ്റും ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മുകളിലെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളും കാണാൻ കഴിയും. മനോഹരമായ ഡിസൈനോടുകൂടി വരുന്ന ടൈൽ ഉപയോഗിച്ചിട്ടുള്ളത് വെട്രിഫൈഡ് ടൈലാണ്. 4x2 സൈസിൽ വരുന്നതാണ്. 2 സൈഡിലും വിൻഡോസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയെല്ലാം നല്ലൊരു സെപ്പറേഷൻ കാണാൻ കഴിയും. നല്ല മൾട്ടിവുഡിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു ഏരിയയാണ്. വലിപ്പമുള്ള ഹോളാണ് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെ. കാരണം നല്ല നീളത്തിലുള്ളൊരു ഹോള് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഹോളിൻ്റെ മുകളിലെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ നേരെ കാണുന്ന ഒരു ഏരിയയിലാണ് നമ്മൾ ടേബിൾ ഇടാവുന്ന ഒരു പ്രൊവിഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെയും നമുക്ക് മൾട്ടിവുഡിലെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയ കാണാം. വലിപ്പമുള്ളൊരു ടേബിൾ ഇടാനുള്ളൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നും ഡയറക്റ്റ് ഫുഡ് സെർവ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്ന രീതിയിലാണ് വാഷ് കൗണ്ടർ ചെയ്തിട്ടുള്ളത്. മനോഹരമായ LED ബൾബുകളെല്ലാം കൊടുത്ത് ഭംഗിയായി തന്നെ ചെയ്തിട്ടുള്ളൊരു വാഷ് കൗണ്ടർ കാണാൻ കഴിയും. ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ആവശ്യത്തിന് നമുക്ക് നല്ലൊരു വിൻഡോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ട് നല്ല പ്രകാശം ലഭിക്കുന്ന രീതിയിലും എയർ സർക്കുലേഷൻ കൂടുതൽ കിട്ടാവുന്ന രീതിയിലുള്ള വിൻഡോസ് ഇവിടെ കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കിച്ചണിലാണ് വന്ന് നിൽക്കുന്നത്. കിച്ചണിൽ ഫ്ലോർ ചെയ്തിട്ടുള്ളത് മാറ്റ് ഫിനിഷിംഗിൽ വരുന്ന ടൈലാണ്. ഗ്രേയും വൈറ്റിൽ കോമ്പിനേഷനിൽ വരുന്ന മൾട്ടിവുഡിൽ തന്നെ ചെയ്തിട്ടുള്ള കബോർഡ് വർക്ക് കാണാം. അടപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. വേണമെങ്കിൽ നമുക്ക് വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ എടുക്കാവുന്ന ഒരു പ്രൊവിഷനും കിച്ചൻ്റെ പുറത്തായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം വലിയൊരു മുറ്റവും അവിടെ കാണാൻ കഴിയും. ഇനി ബെഡ്റൂമിലേക്ക് പോകാം. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും ആയിട്ടാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഏകദേശം 13.5 അടി നീളവും 11.5 അടി വീതിയും വരുന്നൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ 2 സൈഡിലും 2 പാളിയുടെ 3 വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല പ്രകാശം വീടിൻ്റെ അകത്തേക്ക് ലഭിക്കുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകളും കബോർഡ് വർക്കും കാണാം. വലിപ്പമുള്ളൊരു ബാത്റൂമിലാണ് നിൽക്കുന്നത്. മനോഹരമായ ബാത്റൂമാണ്. നല്ല ഡിസൈനോടുകൂടി മാറ്റ് ഫിനിഷിംഗ് വരുന്ന ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സും സാനിറ്ററീസും ഇവിടെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇനി നമുക്ക് 2-ാമത്തെ ബെഡ്റൂമിലേക്ക് ചെല്ലാം. ഈ ഒരു ബെഡ്റൂം ഏകദേശം 12 അടി നീളവും 11 അടി വീതിയും വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിൻ്റെയും 2 സൈഡിലും വിൻഡോസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്ക് കാണാൻ കഴിയും.
ഈ ഒരു സൈഡിലായിട്ടാണ് കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. മനോഹരമായ വലിപ്പമുള്ള ബാത്റൂമുകൾ എല്ലാ ബെഡ്റൂമിനും ലഭിക്കുന്നുണ്ട്. നല്ല മാറ്റ് ഫിനിഷിംഗ് വരുന്ന ഡിസൈനോട് കൂടി തന്നെ വരുന്ന ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. ഒന്നാമത്തെ നിലയിലേക്ക് പോകുമ്പോൾ സ്റ്റേ റൂമിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിൽ തന്നെയാണ്. കൂടാതെ സ്റ്റീലിൻ്റെ ഹാൻഡിലെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കയറി വരുന്ന ഒരു ഏരിയയിലെല്ലാം വിൻഡോസ് കാണാൻ കഴിയും. മുകളിലെല്ലാം അത്യാവശ്യം നല്ല വെട്ടം ലഭിക്കുന്നതിന് വേണ്ടി തന്നെ മുകളിൽ നമുക്ക് പറകോള കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുകളിലെ ഹോളിലെല്ലാം അത്യാവശ്യം നല്ല വെട്ടം ലഭിക്കുന്നുണ്ട്. ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന നല്ല വിൻഡോസ് കൂടുതലും ഈ വീട്ടിൽ അവൈലബിളായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണാൻ കഴിയും. വലിപ്പമുള്ളൊരു ഹോളിലാണ്, മുകളിലെ ഹോളിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് വരുന്ന രീതിയിൽ എൽ ഷേപ്പിലുള്ളൊരു ഹോളാണ്. കൂടാതെ ഒരു ടി വി റൂം അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒരു ഹോം തിയേറ്ററായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ഒരു ഹോളിൽ നിന്ന് നേരെ കാണുന്ന ഏരിയയിലാണ് ടി വി റൂം വരുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. മനോഹരമായ ഒരു ടി വി റൂം ഇവിടെ ലഭിക്കുന്നുണ്ട്. വലിപ്പമുള്ളൊരു ടി വി റൂമാണ്. ഏകദേശം 16 നീളവും 12 വീതിയും വരുന്നൊരു ടി വി റൂമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വിൻഡോസ് എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളൊരു ടി വി യൂണിറ്റ് നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഈ ഒരു ബെഡ്റൂം ഏകദേശം 14 നീളവും 11.5 വീതിയും വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. വലിപ്പമുള്ളൊരു ബാത്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ബെഡ്റൂമിലെ ബാത്റൂമുകൾ വലിപ്പമുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു സൈഡിലാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് താഴത്തെ സെയിം സ്ക്വയർ ഫീറ്റാണ്. 13.5 11.5 വീതിയും വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം കാണാൻ രണ്ട് സൈഡിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. വലിപ്പമുള്ള ബാത്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇനി നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാൽക്കണിയിലേക്കാണ് പോകേണ്ടത്. ബാൽക്കണി അത്യാവശ്യം വലിപ്പമുള്ള ബാൽക്കണി തന്നെയാണ്. കൂടാതെ യൂട്ടിലിറ്റി ഏരിയയുമാണ്. ഇനി ഇവിടെ നിന്നും നമുക്ക് നേരെ ബാൽക്കണിയിലേക്കാണ് പോകേണ്ടത്. നേരെ കാണുന്ന ഒരു ലെഫ്റ്റ് സൈഡിലേക്കാണ് ബാൽക്കണിയിലേക്ക് ഡോറ് വരുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാൽക്കണിയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. വലിയ വലിയ വീടുകളുള്ള ഏരിയയാണ്. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. 2500 സ്ക്വയർ ഫീറ്റിൽ 5 സ്ഥലത്ത് ആലുവ കുട്ടമശ്ശേരിയിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 77 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. താങ്ക് യു എവരി വൺ.